ഇങ്ങനെ കറങ്ങി നടന്നാ മതിയോ? നമുക്ക് കല്യാണം കഴിക്കാം. ആര് നിന്നെ ഞാൻ കെട്ടാനാ? സമ്മതിക്കത്തില്ല. അതെന്ത് നടക്കാത്ത? മോളെ, മനുഷ്യനായിട്ടുള്ള ആരെങ്കിലും ഇന്നെ കെട്ടോടി? ചക്കീനെ പോലെ നിന്റെ കഥ കേട്ട് കഴിഞ്ഞാൽ തല ഇങ്ങനെ കുനിച്ച് വെച്ച് നാണം കാരണം നടന്നു പോകും എങ്ങോട്ടെങ്കിലും. എല്ലാം അറിഞ്ഞിട്ടല്ലേടാ നീ എന്റെ പുറകെ നടന്നതിന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അത് പിറകെ നടന്നപ്പോ നിനക്ക് ഭയങ്കര സൗന്ദര്യമായിരുന്നു. അപ്പൊ ഇഷ്ടമാന്ന് പറഞ്ഞപ്പോഴാ? ഇഷ്ടമാന്ന് പറയാൻ വേണ്ടി നീ വാ തുറന്നില്ലേ? വാ തുറന്നപ്പോ എന്റെ തൊലി ഉരിഞ്ഞു, നിന്റെ തൊലി ഉരിഞ്ഞു ഓടി. കോൺട്രാ നിന്റെ ഫോൺ പൊക്കിയെന്ന് നീ പറഞ്ഞിട്ടില്ലല്ലേ? കിസ് കരോ മേം പ്യാർ കരൂ മേം മൂഡ് ഹൂ. ഞാൻ കച്ചറയാണെങ്കിൽ നീയും കച്ചറയാടാ. കച്ചറയും കൂടെ ഒന്ന് ചേരും. നമ്മുടെ പിള്ളേരൊക്കെ വെറും ലോ കച്ചറകളായിരിക്കും അല്ലേ? ഇതുപോലെ കച്ചറ ഫാമിലി ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല മോളെ, പ്ലീസ്. കണ്ട കായലിൽ നിന്ന് വാരിയെടുത്ത കക്കയും വാരി തലയിട്ട് ഞണ്ടിനെ പോലെ മുടിയിട്ട് നിന്നെ മറ്റേ അക്കോറിയത്തിൽ കൊണ്ടിരുത്ത മൂശി, ആഫ്രിക്കൻ മൂശി. കല്യാണം വെക്കാൻ കഴിയുക, പക്ഷെ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ നീന്താൻ പാടില്ല. പറ്റൂ? ഓക്കെ, ഞാൻ മിണ്ടുന്നില്ല. പക്ഷെ ഒരു കണ്ടീഷൻ. വഴക്കുണ്ടാക്കുമ്പോ സോറി മോളെ, സോറി മുത്തേ അങ്ങനെ പറയുമോ നീ? പറ്റും. എങ്കിൽ ഇപ്പൊ നമ്മള് വഴക്കായി, സോറി പറ. എന്റെ പൊന്നെ സോറി, എന്റെ തക്കിടുവാണ് സോറി. നിന്റെ അച്ഛന്റെ സോറി എടി, നിന്റെ കൊച്ചച്ഛന്റെ സോറി. മിണ്ടാൻ പറ്റൂല. എടി മുതു സോറി, എടി മുതു സോറി. നിന്നെ പോലെ ഒരുത്തനെ കെട്ടുന്നതിനെക്കാളും ഇവിടെ ചാടണ്ട. അവിടെ ആകുമ്പോ താമരയൊക്കെ ഉണ്ട്. നീ ആലോചിച്ചൊക്കെ താമര ഇടയ്ക്ക് നീ പൊങ്ങി കിടക്കുന്ന ഭയങ്കര രസമായിരിക്കും. ഞാൻ ഇൻസ്റ്റ ഫോട്ടോ എടുത്തില്ല. ഐ ലവ് യു. ഐ ലവ് യു ടു. രാത്രി നീ എന്നെ വിളിക്കണോ? അല്ലെങ്കിൽ എനിക്ക് വിഷമാവും. നോക്കാം. ഉമ്മ വല്ലതും വേണോ? പറ്റി